നിങ്ങളുടെ കുട്ടി എപ്പോഴും വാ തുറന്നാണോ ശ്വാസം വലിക്കുന്നത്? ഉറക്കത്തിൽ കൂർക്കം വലിയുണ്ടോ? അടിക്കടിക്ക് ജലദോഷവും പനിയും വരുന്നുണ്ടോ? ഇതിന് കാരണം നിങ്ങളുടെ കുട്ടിയുടെ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ആണെന്ന് എത്ര പേർക്കറിയാം? അഡിനോയിഡ് എന്നത് നിങ്ങളുടെ കുട്ടിയുടെ മൂക്കിന്റെ പിറകുവശത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ലിംഫാറ്റിക് ഗ്ലാൻഡ് ആണ്. നിരന്തരമായ ഇൻഫെക്ഷൻ കാരണമോ അലർജി കാരണമോ പൊടിയോ പുകയോ കാരണമോ അഡിനോയിഡ് ഗ്രന്ഥിക്കുണ്ടാകുന്ന വീക്കം കാരണം അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന കണ്ടീഷൻ ഉണ്ടാകുന്നു. ഇങ്ങനെ വീർത്ത ഈ അഡിനോയിഡ് ഗ്രന്ഥി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് ഉറങ്ങുമ്പോൾ കുട്ടികളിൽ കൂർക്കം വലിയും ശ്വാസതടസ്സവും മൂക്കടപ്പും ലക്ഷണങ്ങളാണ്. ഇത് നമ്മൾ നേരത്തെ തന്നെ ശ്രദ്ധിച്ച് ചികിത്സ എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ്.